ബാറ്ററിയും കാര്യങ്ങളൊക്കെ. ബാറ്ററി എന്ന് പറയുന്നത് സാംസങ്ങിന്റെ ആണ്, ഫോണിന്റെ ബാറ്ററി, മൊബൈൽ ബാറ്ററി ആണ് കേട്ടോ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്നത്, റീചാർജബിൾ ആണ്. പിന്നെ ഇത് നമ്മള് വീലില് ബെയറിംഗ് ആണ് ഇട്ടേക്കുന്നത്. പിന്നെ പിന്നെ സ്ക്വയർ ബാറ്ററിയിലാണ്. റേഡിയേറ്റർ സാധനങ്ങൾ എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, പെട്രോൾ ഹെഡ് മോട്ടോർ ഗ്യാരേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മച്ചാൻ്റെ കഴിവാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഞാൻ ശരിക്കും അവനെ അപ്രീഷിയേറ്റ് ചെയ്തൊരു കാര്യമാണ്. കാരണം എന്നെ കൊണ്ട് അത് നടക്കില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും എന്നെ കൊണ്ട് അത് നടന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സാധനം, ഇത് കണ്ടില്ലേ, ഡ്ലോറി. ഡ്ലോറി മാത്രമല്ല, ആളുടെ കൈകളിൽ എസ് സി ലോറി, അതേപോലെ ജീപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആളുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് വേണ്ട ലോഗോയും കാര്യങ്ങളൊക്കെ ആളുണ്ടാക്കി തന്നു. ആളെ ഞാൻ പരിചയപ്പെടുത്തരാം, ആള് നമ്മുടെ മച്ചാനാണിത്, ക്ലിൻഡോ. ഈ സാധനം ഉണ്ടാക്കാനായിട്ട് നീ എത്ര ദിവസം എടുത്തു അതൊന്നും പറയാം. ഈ ഡ്ലോറി ഇതിപ്പോൾ 3 എണ്ണം ഒരുമിച്ചാണ് ഉണ്ടാക്കിയത്. ഇല്ലേ, 3 മാസം തന്നെ എടുത്തു. 3 മാസം എടുത്തു. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഞാൻ കാണിച്ചു. ക്ലിൻഡോ ബ്രോ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫിക്സിങ്ങും കാര്യങ്ങളും ഇതെങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതെന്നൊക്കെ ഉള്ള ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കാവോ. ഓക്കെ, ഇത് ഒരു 90% നമ്മൾ ഫോം ഷീറ്റിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, മൾട്ടിവുഡ് അല്ലേ, മൾട്ടിവുഡ്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ വീലില് ബെയറിംഗ് ആണ് ഇട്ടേക്കുന്നത്. ബെയറിംഗ് വീലൊക്കെ അഴിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പാണല്ലോ, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇടാൻ പറ്റും. ഓക്കെ, പിന്നെ ബാക്കിൽ 2 LED ടെയിൽ ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ സ്ക്വയർ ബാറ്ററിയിലാണ് ഇതിന്റെ ബൾബും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. അതിന്റെ സ്വിച്ച് ഇവിടെ ആയിട്ട് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് അല്ലേ. ഓക്കെ, പിന്നെ 2 ഹെഡ്ലാമ്പ്, ഇവിടെ 2 ലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളില് 1 ലൈറ്റും വെച്ചിട്ടുണ്ട് അകത്ത് അല്ലേ, ക്യാബിന്റെ ഉള്ളിൽ ലൈറ്റ്. ഇത്രയും ലൈറ്റുകൾ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ ഈ ഇതൊക്കെ ചെമ്പ് കമ്പി കൊണ്ടാണ് കൊളുത്തും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഓ, നമ്മുടെ ലോഡ് വെക്കുമ്പോ കെട്ടാനുള്ള ഇതൊക്കെ അല്ലേ. ഓക്കെ, പിന്നെ ഇത് ഓസാണ് വെള്ളത്തിന്റെ. ആ, നമ്മുടെ ഈ മോട്ടറിന് ഫിക്സ് ചെയ്യുന്ന ഓസ് പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്തേക്കല്ലേ. ഡീസൽ ടാങ്ക് ചെയ്തേക്കുന്നു. ഓക്കെ, പിന്നെ ഒരു ബാറ്ററി ബോക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാറ്ററി ബോക്സ് ഒക്കെ എന്തുകൊണ്ട് ചെയ്തേക്കുന്നത്? എല്ലാം മൾട്ടിവുഡ്, മൾട്ടിവുഡിലാണല്ലേ. ലീഫ് സെറ്റ് പ്ലാസ്റ്റിക്കിന്റെ ടിന്നാണ്, ടിന്നാണ് അല്ലേ. ഓക്കെ, പിന്നെ എയർ ടാങ്ക് മൾട്ടിവുഡാണ്, ഇത് മൾട്ടിവുഡ് തന്നെയാണ്, മൾട്ടിവുഡിലാണ് ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ. എന്താണേലും സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്തെ ഇഞ്ചിൻ സാധനങ്ങളൊക്കെ മൾട്ടിവുഡിൽ തന്നെ, എല്ലാം മൾട്ടിവുഡ് തന്നെയാണ്, മൾട്ടിവുഡിലാണ്. അതേപോലെ ചെയ്തെടുത്തേക്കല്ലേ, കൊടയുടെ
കമ്പിയാണ്, കമ്പി കൂർപ്പിച്ച് വെച്ചേക്കല്ലേ, അത് സൈഡിൽ വരുന്ന കമ്പികളൊക്കെ. പിന്നെ വീൽ ബോൾട്ട്, പേനയുടെ ട്യൂബ്, നേരത്തെ പറഞ്ഞ പോലെ ട്യൂബിലാണ് വീൽ ബോൾട്ടും കാര്യങ്ങളൊക്കെ. അതിന്റെ ഉള്ളിൽ ഈർക്കിൽ വെച്ചിട്ടാണ് നമ്മൾ ബോൾട്ട് നട്ടും ചെയ്തേക്കുന്നത്. ഓക്കെ, പൊളി പൊളി ക്രിയേറ്റിവിറ്റി. പിന്നെ അതേപോലെ ഹൗസിംഗ് കാര്യങ്ങളൊക്കെ മൾട്ടിവുഡിലാണ്. മൾട്ടിവുഡ് കുപ്പിയുടെ ഒരു അടപ്പ് ചെയ്തിട്ട് അതിന്റെ അപ്പുറത്തെ മൾട്ടിവുഡ് ഷേപ്പ് ചെയ്തെടുത്തേക്കാണല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ അത് നമ്മുടെ എസ് സിയിൽ വരുമ്പോ ഓക്കെ. അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ടി എം ബി ആണ്, ഇത് വന്നിട്ട് എസ് സി ലോറി ആട്ടോ. എസ് സി ലോറിയിൽ വരുമ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു കൊളുത്ത് വരും, നമ്മൾ വിറക് കയറ്റുമ്പോ ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട്. ഇവിടെ വട്ടക്കണ്ണി എന്നൊക്കെ പറയുന്നതിന് നാട്ടിലെ സംഭവങ്ങൾ. ഇതിന്റെയും ടയർ എല്ലാം ഊരി എടുക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെ അല്ലേ, എല്ലാം വീലില് ബെയറിംഗ് സെറ്റ് ചെയ്തേക്കാണല്ലേ. അതെ, വീലില് ബെയറിംഗ് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെന്ന് പറയാൻ ഒരു മാറ്റ് കൊടുത്തിട്ടുണ്ട്. എസ്സിക്ക് മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്പർ പ്ലേറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. കെ എൽ 11 നമ്മുടെ സാമൂതിരിയുടെ കോഴിക്കോട് നാടിലെ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് വണ്ടി ഓർഡർ ആണ്. ഓർഡർ ആണല്ലേ, രണ്ട് വണ്ടി ഓർഡർ തന്നതാണ്. അപ്പൊ അവര് പറഞ്ഞ നമ്പറിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ബാക്കില് മിനിയണിന്റെ സ്റ്റിക്കർ ആണ് കേട്ടോ അടിച്ചേക്കുന്നത്. മിനിയണ്ണാണ് ഒട്ടിച്ചേക്കുന്നത്, അതായത് അവരുടെ വണ്ടിയിൽ ചിലപ്പോൾ മിനിയണ്ണായിരിക്കും ബാക്കില്. പിന്നെ ബാക്കിയെല്ലാം ഡിയും എസ് സി എല്ലാം ഒരുപോലെ തന്നെ, അടിഭാഗം ഒക്കെ എല്ലാം ഏകദേശം സെയിം ആണ്. പിന്നെ ഡിയുടെ എന്ന് പറയുമ്പോൾ ഡീസൽ ടാങ്ക് വരുന്നത് ഈ സൈഡ് ലെഫ്റ്റ് സൈഡിലായിരിക്കും. അപ്പൊ സ്റ്റെപ്പിന് ബാക്കിൽ വരും, ബാക്കിലല്ലേ. അത്രയും ഡിയും എസ് സി ആയിട്ട് വരുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടില് ഷേപ്പ് നല്ല വ്യത്യാസം വരുന്നുണ്ട് ഡിക്ക്. ഇപ്പൊ ഒരുപാട് ഓർഡറുകൾ ഉണ്ട് അല്ലേ, വന്നിട്ടുണ്ട് ആ സമയെടുത്ത് ചെയ്യുന്നതിന്റെ പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അതെന്താണല്ലോ പറയാതിരിക്കാൻ വയ്യ, സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും പേരും കാര്യങ്ങളൊക്കെ അവർ പറയുന്ന പേരായിരിക്കും ഒട്ടിക്കാൻ. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൺ ആയിട്ടുള്ളതോ. ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ബോണറ്റും തുറക്കാവോ, ഇതാണ് ബോണറ്റ് തുറന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. എല്ലാതും ഒരു എസ്സിന്റെ എഞ്ചിൻ റൂമിൽ എന്തൊക്കെ സാധനം ഉണ്ടോ അതെല്ലാം ഈ വണ്ടിക്കകത്തുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ക്ലിൻഡോബ്രോന്റെ ഫസ്റ്റത്തെ വർക്ക് കേട്ടോ. എസ് സി ലോറിയുടെ വർക്ക് ഇതാണ്, ലോക്ക്ഡൌണിന്റെ ടൈമില് ചെയ്തെടുത്താണല്ലേ സ്പടികം. അതിന്റെ കുറെ പോരായ്മ ഉണ്ട് ഇതില്. ലാലേട്ടൻ ഫാൻ ആണല്ലേ, വീല് ചെറുതായി പോയി. ഓക്കെ, പിന്നെ അങ്ങനെ കുറച്ച് പോരായ്മകൾ ഇതിന് വന്നു, അതെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ബാക്കി രണ്ടെണ്ണം ഇറക്കിയേക്കുന്നതല്ലേ. ഓക്കെ, ഇതിന്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ, ബാറ്ററി എന്ന് പറയുന്നത് സാംസങ്ങിന്റെ ആണ്, ഫോണിന്റെ ബാറ്ററി, മൊബൈൽ ബാറ്ററി ആണ് കേട്ടോ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്നത്. റീചാർജബിൾ ആണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല പവർ ഉണ്ട്. അതേപോലെ ഇതിൽ എനിക്ക് തോന്നുന്നു മറ്റേതിനെക്കാട്ടിലും ഒന്നുകൂടെ നന്നായിട്ട് ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. വെയിറ്റ് ഉണ്ട്, മെറ്റൽ പാർട്സ് ഒക്കെ കയറ്റിയേക്കുന്ന എഞ്ചിനിലെ. എന്തുള്ള അടിപൊളിയായിട്ടുണ്ട്, വീലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. പിന്നൊരു ടൂൾ ബോക്സ് അത് കാണിക്കണം, ഒരു ടൂൾ ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ, ടൂൾ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വണ്ടിയുടെ ടൂൾ ബോക്സ് ആണ് ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ടൂൾ ബോക്സ് വരുന്നത് കേട്ടോ, അതിനകത്തൊരു ജാക്കിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ചെറിയൊരു ജാക്കി, അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിലാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്. ജാക്കി സാധനങ്ങളൊക്കെ നമ്മുടെ ടൂൾ ബോക്സിനകത്ത്. ബ്രോ നീ തന്നെ വെച്ചോ. ഓക്കെ, സെറ്റ് അത്താണ്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ആക്കുന്ന കണ്ടിട്ടുണ്ട്, പഴയ 16-13 ബാക്കിലല്ലേ. ഓക്കെ, ടൂൾസ് ഒക്കെ വെക്കാൻ വേണ്ടി ലിവറും കാര്യങ്ങളൊക്കെ വെക്കാൻ അതിന്റെ ഒരു ഇതാണല്ലേ, ടൂൾ ബോക്സ് പോലെ തന്നെ. ഓക്കെ, അപ്പോൾ മച്ചാൻ്റെ പണി തീരാത്തൊരു ഓഫ് റോഡ് ജീപ്പിൻ്റെ വർക്ക് കേട്ടോ. ഫോർ വീല് വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. എല്ലാ സാധനങ്ങളും ഉണ്ട്, വിഞ്ച്, അതേപോലെ ഫോർ വീൽ, ഫ്രണ്ട്, ഹൗസിങ് കാര്യങ്ങളും എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജീപ്പ്, ബോണറ്റ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇഞ്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇനിയിപ്പോൾ പെയിൻറ്റിങ് അങ്ങനെ കുറേ വർക്കുകൾ ഇതിനകത്ത് പെയിൻറ്റിങ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
ഒരു വണ്ടി എന്നാളൊരു ഓഫ് റോഡ് ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു കോൾ സ്റ്റാർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതുവരെ ബൈ ബൈ. ഉണ്ടോ?